വീഡിയോ നോക്കുന്നത് ഒരു മെഷീൻ ഓൺ ആക്കുമ്പോൾ തന്നെ ഓസിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഇത് പല കാരണങ്ങൾ കൊണ്ട് സംഭവിക്കാം. അപ്പോൾ ഇന്നത്തെ കംപ്ലൈൻറ്റ് നമുക്ക് ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കാം. ഇപ്പോൾ നമ്മൾ ഔട്ട്പുട്ട് ട്രാൻസ്ഫോമറിലോട്ടുള്ള കണക്ഷനാണ് ഊരിയിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഓണാക്കി നോക്കുമ്പോൾ മെഷീൻ ഓണാക്കി നോക്കുമ്പോൾ ഓസി കാണിക്കുന്നില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഔട്ട്പുട്ട് ട്രാൻസ്ഫോമറാണ് കംപ്ലൈൻ്റ് എന്ന്. അപ്പോൾ അതിൽ 2 ട്രാൻസ്ഫോമറാണ് ഉള്ളത്. അപ്പോൾ അതിൽ ഏതാണെന്നുള്ളത് നമുക്ക് ഇങ്ങനെ ആദ്യം ഒരെണ്ണം ഊരിയിട്ടിട്ട് കണക്ട് ചെയ്തതിന് ശേഷം മെഷീൻ ഓണാക്കി നോക്കാം. ഇപ്പോൾ മെഷീൻ ഓണാക്കി നോക്കുമ്പോൾ ഓസി കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഊരിയിട്ടേക്കുന്ന ട്രാൻസ്ഫോമറിന് കുഴപ്പമൊന്നുമില്ല, മറ്റേ ട്രാൻസ്ഫോമറായിരിക്കും കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ ഈ ഊരിയിട്ട വയർ തിരിച്ച് അതുപോലെ തന്നെ അതിൽ കണക്ട് ചെയ്യുക. അതിനുശേഷം മറ്റേ ബ്ലാക്ക് വയർ ഊരിയിട്ട് ഓൺ ചെയ്ത് നോക്കുക. വെൽഡിംഗ് മെഷീൻ റിപ്പയർ ചെയ്യുന്നതിൻ്റെ വീഡിയോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. പിന്നെ അതേപോലെ സംശയങ്ങളും ചോദിക്കാം. ഇപ്പോൾ ഓസി കാണിക്കുന്നില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഈ ഊരിയിട്ടേക്കുന്ന ട്രാൻസ്ഫോമറിനാണ് കംപ്ലൈൻ്റ് എന്ന്. അപ്പോൾ നമുക്കിനി അതാണ് നമുക്ക് മാറ്റേണ്ടത്. അതിനായിട്ട് ഈ ബോർഡിലെ കണക്ഷൻ എല്ലാം നമ്മൾ ആദ്യം ഊരിയെടുക്കണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ കണക്ടറെല്ലാം തിരിച്ച് മാറിപ്പോവാതെ അതേ സ്ഥാനത്ത് തന്നെ കണക്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ട്രാൻസ്ഫോമർ ഉള്ള ബോർഡ് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഐഡൻറ്റിഫൈ ചെയ്ത ആ വയർ ഊരിയിട്ട ട്രാൻസ്ഫോമറാണ് കണ്ടുപിടിക്കുക. അതാണ് നമുക്ക് മാറ്റേണ്ടത്. നമുക്ക് ട്രാൻസ്ഫോമർ ഡീസോൾഡർ ചെയ്തിട്ടും എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ടും എടുക്കാം. നമുക്ക് ഇപ്പോൾ ഇവിടെ കട്ട് ചെയ്താണ് എടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്നതാണ് പുതിയ ട്രാൻസ്ഫോമറിൽ സെയിം അതേപോലെ തന്നെയാണ് ട്രാൻസ്ഫോമർ. അപ്പോൾ നമ്മൾ നേരത്തെ ക്ലിയർ ചെയ്തിട്ടുള്ള ഹോളിലേക്ക് ഇത് ഇറക്കി വെച്ച് സോൾഡർ ചെയ്താൽ മതി. അപ്പോൾ അതിന് മുന്നേടായിട്ട് അതിൻ്റെ ലെഗെല്ലാം ഒന്ന് ഫയൽ ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും, സോൾഡർ നന്നായിട്ട് പിടിക്കാനായിട്ട്.
വയറുകൾ സോൾഡർ ചെയ്യുമ്പോൾ അതിൻ്റെ റെഡും ബ്ലാക്കും പരസ്പരം മാറിപ്പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഓരോന്നെടുത്തിട്ട് ഓരോന്നായിട്ട് ചെയ്യണമായിരിക്കും നല്ലത്, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു കളർ എടുത്തിട്ട് ഇവിടെ സോൾഡർ ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് മറ്റേത് ചെയ്യാം, അപ്പോൾ പരസ്പരം മാറിപ്പോവില്ല. അപ്പോൾ ഇതുപോലത്തെ ഇനി വെൽഡിംഗ് മെഷീൻ റിപ്പയർ ചെയ്യുന്ന വീഡിയോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ട്രാൻസ്ഫോമർ എല്ലാം തിരിച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത്ത് കൂടുന്നതുകൊണ്ട് ഇതെല്ലാം തിരിച്ച് സെറ്റ് ചെയ്യുന്ന വീഡിയോ നമ്മൾ തൽക്കാലം ഇതിൽ കാണിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഈ മെഷീൻ ഇനി ഒന്ന് ഓണാക്കി നോക്കാം. അപ്പോൾ എല്ലാം തിരിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓണാക്കി നോക്കുമ്പോൾ മെഷീൻ ഓണാവും, ഓസിയോ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കിനി ഔട്ട്പുട്ട് ചെക്ക് ചെയ്ത് നോക്കാം. മൾട്ടിമീറ്റർ DC വോൾട്ടേജ് ഇട്ടിട്ടാണ് ഔട്ട്പുട്ട് ചെക്ക് ചെയ്യേണ്ടത്. ഈ മെഷീൻ്റെ ഔട്ട്പുട്ട് വരുന്നത് 65 വോൾട്ട് DC ആണ്. അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാവർക്കും താങ്ക് യു.